കൃഷി മാസ്റ്ററിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. വീട്ടിലെ അടുക്കള തോട്ടത്തിൽ ഏറ്റവും സമൃദ്ധിയായി വളരുന്ന ചെടിയാണ് ചീര. പോഷക ഗുണങ്ങൾ ഏറെയുള്ള ചീരയിൽ വിറ്റാമിൻ എ, വിറ്റാമിൻ സി, ഇരുമ്പ്, കാൽസ്യം എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പച്ചച്ചീര വളരെ എളുപ്പത്തിൽ നമ്മുടെ അടുക്കള തോട്ടത്തിൽ കൃഷി ചെയ്യാൻ പറ്റും എന്നതാണ് ഇന്നത്തെ വീഡിയോ. ചുവപ്പ് ചീര നട്ടു വളർത്തുന്നതിലും വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഒന്നാണ് പച്ചച്ചീര. പച്ചച്ചീര നടാനായി ആദ്യം ചെയ്യേണ്ടത് മണ്ണിളക്കമുള്ള തടം ഒരുക്കുക എന്നതാണ്. അതിനുശേഷം കുമ്മായപ്പൊടിയാണ് മണ്ണിൽ ചേർത്ത് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ കുമ്മായപ്പൊടി ഇല്ലാത്തതിനാൽ ഞാൻ ഡോളോമേറ്റ് ഇട്ട് കൊടുത്താണ് മണ്ണ് ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം ഏതെങ്കിലും ഒരു ജൈവവളം മണ്ണിൽ മിക്സ് ചെയ്യണം. ഞാനിവിടെ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം മണ്ണൊന്ന് നനച്ചു കൊടുക്കുക. ഞാനിവിടെ വിത്ത് പാകുന്നത് കാണിക്കുന്നത് ചെടിച്ചട്ടിയിലാണ്. മുമ്പ് പറഞ്ഞ പ്രകാരം തന്നെ തയ്യാറാക്കിയ മണ്ണാണ് ചെടിച്ചട്ടിയിലുള്ളത്. പച്ചച്ചീരയുടെ വിത്ത് കുറച്ച് മണലും ചേർത്ത് വിതറി കൊടുക്കാം. മണൽ ചേർക്കുന്നത് പാകുന്ന വിത്തുകൾ എല്ലായിടത്തും ഒരേപോലെ എത്താൻ വേണ്ടിയാണ്. ഇനി ഇതിന് മുകളിലേക്ക് സ്വല്പം മണ്ണുകൂടി വിതറി കൊടുക്കാം. വിത്തുകൾ പാകിയതിന് ശേഷം മുകളിലായി ഒന്ന് രണ്ട് ഓലകൾ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. മൂന്നാല് ദിവസത്തിന് ശേഷം ഓലകൾ എടുത്ത് മാറ്റുമ്പോൾ തന്നെ വിത്തുകളെല്ലാം ചെറുതായി മുള വന്നത് കാണാൻ പറ്റും. ഈ സമയത്ത് ചെറിയൊരു നന മാത്രമേ ആവശ്യമുള്ളൂ. വെള്ളം കുത്തി ഒഴിക്കാതെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ എല്ലാം മുളച്ച് പൊന്തി നല്ല പച്ചപ്പോടെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ഇവിടെ കാണുന്നത് 15 ദിവസം പ്രായമായ പച്ചച്ചീരയാണ്. നല്ല ജലാംശവും ജൈവാംശവും ഉണ്ടെങ്കിൽ 30 ദിവസത്തിൽ തന്നെ നമുക്ക് ആദ്യ വിളവെടുപ്പ് നടത്താവുന്നതാണ്. മറ്റു ചീരകളെ അപേക്ഷിച്ച് പച്ചച്ചീരക്ക് രോഗബാധകൾ കുറവാണ് കാണാറ്. എങ്കിലും ചിലപ്പോൾ ഇലപ്പുള്ളി രോഗങ്ങൾ കാണാറുണ്ട്. ഇലപ്പുള്ളി രോഗം വരുന്നതിന് മുമ്പായി തന്നെ 10 ഗ്രാം ബാർ സോപ്പ് ചീകിയതും 5 ഗ്രാം മഞ്ഞൾപ്പൊടിയും എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചീര ആദ്യ വിളവെടുപ്പിന് ശേഷം ഗോമൂത്രം കിട്ടുന്നവരാണെങ്കിൽ 1 ലിറ്റർ ഗോമൂത്രം 5 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഇലയിലാവാതെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഗോമൂത്രം കിട്ടാത്തവരാണെങ്കിൽ ശീമക്കൊന്നയുടെ ഇല അരച്ചത് വെള്ളത്തിൽ നേർപ്പിച്ച് മണ്ണിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ കപ്പലണ്ടി പിണ്ണാക്ക്, കാലിവളം, ആട്ടിൻ കാഷ്ടം എന്നിവയും ചീരക്ക് വളമായി നൽകാവുന്നതാണ്. അപ്പോൾ പോഷക സമൃദ്ധിയായ ചീര നമ്മുടെയൊക്കെ വീടുകളിൽ അടുക്കള തോട്ടത്തിൽ നട്ടുപിടിപ്പിക്കുക. സ്വന്തം വീട്ടുമുറ്റത്ത് നിന്നും വിഷമില്ലാത്ത ചീര കൊണ്ട് ആരോഗ്യവും മെച്ചപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുമല്ലോ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. ഓക്കെ, താങ്ക് യു.